ദുരവസ്ഥ കേരള ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായ മലബാർ ലഹളയുടെ പശ്ചാത്തലത്തിൽ മഹാകവി കുമാരനാശാൻ എഴുതിയ കണ്ണകാവ്യമാണ് ദുരവസ്ഥ. ലഹളയിൽ അഭയം തേടി പുലയന്റെ കുടിലിൽ എത്തുന്ന ബ്രാഹ്മണ യുവതിക്ക് ചാത്തൻ എന്ന പുലയ യുവാവ് അഭയം നൽകുന്നു. ആ യുവാവിനെ തൻ്റെ ഭർത്താവായി അവർ സ്വയം സ്വീകരിക്കുന്നു. ജാതി വ്യവസ്ഥയ്ക്കെതിരായി കുമാരനാശാൻ രചിച്ച പ്രസിദ്ധമായ കണ്ണകാവ്യമാണ് ദുരവസ്ഥ. അതിലെ ഏതാനും ചില വരികൾ. കില്ലില്ല ഞാനെൻ്റെ കാലം നയിക്കുമീ പുല്ലുമാടത്തിൽ പുലയായിത്താൻ അല്ലൽ മറന്നു ചെറുവികളോടു ഞാൻ എല്ലാ പണികളും ശീലിച്ചിടും. നേരത്തേറ്റുടൻ പോകും പണിക്കന്തി നേരം വരെ നിത്യം വേല ചെയ്യും. ഘോരവെയിലും മഴയും ഹിമവും ഞാൻ സാരമാക്കാതെ സഹിച്ചുകൊള്ളും. ചേറുനിലത്തിലും കൂസാതിറങ്ങി ഞാൻ ഞാറുനടും അവർക്കൊപ്പമായി. കോട്ടം വരാതെയും കൈച്ചുറുക്കാർന്നുമ പാട്ടിൻ ലയത്തിൽ മനമഴിഞ്ഞും ചിറ്റാമ്പൽ പൂത്തെഴും തോടുവഴി വയൽ പറ്റി ഞാൻ വാച്ച കളപറിക്കും. മൂർച്ചയേറും നല്ല പച്ച നെല്ലോലകൾ ഈർച്ചവാളായൻ മെയ്ക്കീറിയാലും പൊൻപ്രഭയാർന്നു പഴുത്തു നിലങ്ങളിൽ തുമ്പിൻ ഖനം കൊണ്ടു ചാഞ്ഞടിഞ്ഞു. തങ്കത്തൂം കമ്പിയിൽ വൈഡൂര്യമാല പോൽ തങ്കുന്ന നീണ്ട കതിർനിരകൾ അമ്പിലൊതുക്കി പിടിച്ചു ഞാൻ മുമ്പിട്ടു മറ്റേ കൈ തന്നിൽ മിന്നും. അമ്പിളി പോലെ വളഞ്ഞോരരിവാളാലിമ്പം കലർന്നുതാൻ കൊയ്തെടുക്കും. അമ്പിളി പോലെ വളഞ്ഞോരരിവാളാൽ ഇമ്പം കലർന്നുതാൻ കൊയ്തെടുക്കും. മുറ്റും വെയിലേറ്റതിനിടയൻ മൃദു നെറ്റിത്തടത്തിൽ പൊടിഞ്ഞു പൊങ്ങും. മുത്തിൻ മണികളെ മാനിയാദാശു ഞാൻ കൈത്തളിർത്തുമ്പാൽ വടിച്ചെറിയും. ക്ഷീണിച്ചന്നംഗങ്ങൾ തീരെ തളർന്നാൽ ഞാൻ കാണി നേരം നിന്നു വിശ്രമിക്കും. ആണത്തമാർ നടുത്തേലുമെൻ ചാത്തന്റെ ചേണുറ്റമേനിതൻ ചായ പറ്റി. തെല്ലില്ല ഭേദം ഈ അന്ത്യമാം നിശ്ചയം ചൊല്ലുവാൻ ചാത്തനോടിന്നു തന്നെ. വല്ല വിധവും ഞാൻ സമ്മതിപ്പിക്കുവാൻ ഇല്ലവനിന്നതിൽ ചായി വന്നാലും. ആഹാ പുലയ യുവാവേ, നിൻ ബുദ്ധിയും സ്നേഹവും താഴ്മയും ഔദാര്യവും ചാരിത്രവും അറിയുന്നോർ ചണ്ഡാലനെന്നാരോർക്കും നിന്നെ ഹൃദയമുള്ളോർ. ആഹാ പുലയ യുവാവേ, നിൻ ബുദ്ധിയും സ്നേഹവും താഴ്മയും ഔദാര്യവും ചാരിത്രവും അറിയുന്നോർ ചണ്ഡാലനെന്നാരോർക്കും നിന്നെ ഹൃദയമുള്ളോർ. ആർത്തയായി വന്നു കുടിലിലൊളിച്ചൊരൻ വാർത്ത പോലും ദുഷ്ടമാപ്പിളമാർ ഓരാതെ കാത്തെന്നെ രക്ഷിച്ചു നീ മഹാഘോര ലഹള ചുറ്റും നടക്കേ. നാണം കെടുത്തിയും
തൂണുപോൽ നിർത്തി തൊലി പൊളിച്ചുറ്റോരു ആണുങ്ങളെ മുമ്പിൽ വെട്ടിക്കൊന്നും ക്രുദ്ധരായി നീചങ്ങളാം ഓരോരോ കൃത്യങ്ങൾ ചെയ്യുവതിനിടയിൽ ഇത്ര സമാധാനം ഉൾക്കൊണ്ടൊരു കുലപുത്രി എന്നെപ്പോലെ ഏറെ നാട്ടിൽ നിശ്ചയം ജീവിച്ചിരിക്കില്ല. അത്ര മെച്ചമായല്ലോ നീ എന്നെ കാത്തു. ഒട്ടേറെ പേർ അനുനയിച്ചും ചില ദുഷ്ടരെ ജാട ചൊല്ലിക്കഴിച്ചും ഒട്ടുചിലരെ മല്ലിട്ടുമകറ്റി നീ പൊട്ടക്കുടിലിതൻ കോട്ടയാക്കി. അത്യുദാരൻ പിന്നെ എന്നിഷ്ടാനിഷ്ടങ്ങൾ പ്രത്യഹമോതാതെ താനറിഞ്ഞു. പ്രത്യുപകാരമോരാതെ ചെയ്യുന്നോരോ കൃത്യമോർത്താൽ കണ്ണിൽ നീർ നിറയും. മറ്റു പുലയർദൻ പ്രാകൃത സമ്പർക്കം പറ്റില്ലെനിക്കെന്നുമോർത്തല്ലേ പെറ്റമ്മ തന്നെയും പെങ്ങളെയും കൂടി മുറ്റുമകറ്റുന്നു കൂറേലും നീ. നിത്യവും കായ്ക്കിഴങ്ങാതിയാം ഭോജ്യവും ശുദ്ധജലവും എനിക്കായി നീ കൃത്യമായി കൊണ്ടുവന്നേകുന്നു. നാൾ തോറും വർദ്ധിക്കും സ്നേഹാദരങ്ങളോടും. ഹന്ത തരുണൻ സുമുഖൻ ദൃഢകായൻ അന്തിക്കിങ്ങത്തി നീയേകയാമൻ. അന്തികത്തെങ്ങാനം തങ്ങി ഉറങ്ങുന്നു ചിന്ത വേറില്ലാത്ത പൈതൽ പോലെ. പ്രായത്തിനുള്ള ചാബല്യത്തെ ബന്ധിക്കും ആയതമാമീ വിനയപാശം. ആയത്തമല്ലിതുപോലോദിക്കോന്മാർക്കും പ്രായേണ തോലിട്ടോരുണ്ണിമാർക്കും. നല്ലൊരവസരം വന്നാൽ വിഷയങ്ങളെല്ലാരെയും ഭ്രമിപ്പിക്കുമെന്നായി ചൊല്ലുന്നത് പൊളിയാക്കി നീ ഉണ്ടാവാനില്ല സൗകര്യം ഈ വണ്ണമാർക്കും. ഇങ്ങനെയൊന്നുമില്ലാതെയും എത്രയോ പൊങ്ങുമന്തസ്സിലിരിപ്പവർ തൻ ഹാസജനകമാം ഓരോ ചരിത്രങ്ങൾ ദാസിമാർ ചൊല്ലി ഞാൻ കേട്ടിരിപ്പൂ. എത്ര വിലവെറും വസ്തു നീഹ ചാത്ത, ചിത്രം നീ നിന്നെ അറിയുന്നില്ല. താണു കിടക്കുമീ രത്നത്തെ മുങ്ങും ഞാൻ കാണുമാറായി വിധി സങ്കൽപ്പത്താൽ.